Malamura, Cherad Maril, Kudingi, Yuvavine, Tari Rakanula, Shamam, Todrugiana, Yuvavine Tari Rakan, Helicopter Naila, Pakshnaum, Bellum, Ethican Lasham, Pali, Vivangalamai, Arun Alatur, Cherigiana, Arun, Rekshapravatram, Engariana, Purogumikina, the pole. Maya, Yuvavine Tari Rakan Vendi, Alpasame Mumbana, Helicopter Margam, Raman Nar Theatre, Pakshe, Helicopter, Yuvavine identify the young Kayangilum. Tare, Irangano, Alangil Yalka, Vella Matikano, Matumunum, Kardinilla, Enuladana, Cochinana, Coast Guard in the helicopter, etia, Pache, Raksha Daukya, Paraje, Pudia Irmo, Erailum, Chirapol, Windum, Mudurno Jogaster, Gurdal, Shastakal Narpisham, Windu Chirapol helicopter, Tanula, Tajadagam, our Erailum, Tarli Kalimilla, Enuladana, Adesamim. Parvatara on a Sangate, Ulpade, Avare Ulpade, Ubioka Petitikonda, Vadanga team at him, you are in it, I Rakuna in Vendi Ula, Ramangalum, Nadatum, and Uladana, Edailum, Parakada, Dilla character, Dilla Police Meda, Ulpade, Ula, Arugal, Cherad, Malayde, you are putting it in the Tarbaka to Ita Nimade, Tarbata to the Ne, Camp Chaser, except Orthanga, Ego B. Situate Wadum Manicure that I ride Malaya and Ragamana and Nulavana, Protegichum, you are in a Bakshanum, Vellu Metituga, Vella Metituga and Nulavana, Etum, Pradana Mai, Tiana Kairim, Karanam, Inele Uchikiana, you are Malayaki Kairi Poet, Chesham, Idotma Manicure Guidinikum, Manasinakata, Pudding Eater, Alpam Bakshanum, Matim, Deham Kairi, Babu, and you are Alpam Bakshanum, Matim, Kairi in New England. Bellum on the Made Pit Undirmila and Nuladana, Code Undir Navar Parana, Moon Per Iwa will put a moon Nali Perana Kairi Poet, either Moon Per Malakaran, Kari Milan Gandapol, Sirige, Varige Idumu, Pakshe Iwa Matram, Mugaleke, Kairi Poi, Chesham, Mariude Chengutai, Bagate, Kudumu, Enginana Yala, Etapata, and the Kari Mela Malare, Duruham Aitane, Tudel Munda. I am a doctor. Erailum Nilevil Reksha Dautin Vendi Inalemudel Vivida Framanga Narti and Ajum Natura Sangam Yuavida Tari Rakan Vendi from Narti Paksha Kainila Adinishum Polisum Manambogopum Fire Post Ulpada Ula Alugalati Yuavina Tari Rakan Vendi from Narti Adum Paraja Pudu Shesham Inuchio Gude NDRF in the Sangam Trishurism Sunai. പക്ഷേ എൻഡിആർഎഫ് ന്റെ സംഘം മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അവർക്കും ഇതുവരെ യുവാവിനെ താഴെ എത്തിക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് വെള്ളം നൽകാനോ മറ്റൊന്നും കഴിഞ്ഞിട്ടില്ല അതിനുശേഷമാണ് ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തിയത് പക്ഷേ ഹെലികോപ്റ്റർ മാർഗവും രക്ഷാപ്രവർത്തനത്തിന് കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഏതായാലും അധികൃതർ ഇനിയിപ്പോൾ ഹെലികോപ്റ്റർ മാർഗം തന്നെ തിരികെ കൊണ്ടുവന്ന് ഹെലികോപ്റ്റർ തിരികെ കൊണ്ടുവന്ന് മറ്റേ ഏതെങ്കിലും തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമോ എന്നുള്ളത് പരിശോധിക്കുമെന്ന് പറയുന്നു Arun, ഈ യുവാവ് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ മണിക്കൂറുകളായി ഈ മലയിടുക്കിൽ കുടുങ്ങി കിടക്കുകയാണ് വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കടന്നു കാണില്ലേ ഇപ്പോൾ തീർച്ചയായും അതിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് നമ്മൾ നേരത്തെ നമ്മൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഈ യുവാവിന്റെ ഹെലികാമറ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് യുവാവ് വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് വെള്ളം ആവശ്യപ്പെടുക മാത്രമാണ് ഇയാൾ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇത്രയും നേരമായി വെള്ളമില്ലാതെ കഴിയുക എന്നുള്ളത് യുവാവിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ട് അയാൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം വെള്ളം ആവശ്യപ്പെടുന്നതിലൂടെ വ്യക്തമാവുന്നത് ഏതായാലും വെള്ളം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് എത്തിക്കേണ്ടതുണ്ട് അല്ലെങ്കിൽ അദ്ദേഹം മോഹാലസ്യപ്പെടാൻ സാധ്യതയുണ്ട് മോഹാലസ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഒരു മലയുടെ ചെങ്കുത്തായ മലയുടെ ചെറിയൊരു ഭാഗത്താണ് അയാൾ ഇരിക്കുന്നത് അത്തരത്തിൽ മോഹാലസ്യപ്പെട്ടാൽ അത് വലിയ അപകടത്തിലേക്ക് വഴിവെക്കും മാത്രമല്ല വെളിച്ചവും പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ വൈകുന്നേരമായി വെളിച്ചവും പോയിക്കൊണ്ടിരിക്കുന്നു ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിൽ ഇരുട്ട് ആയി കഴിഞ്ഞാൽ ഈ രക്ഷാപ്രവർത്തനവും കൂടുതൽ ദുസ്സഹമാവും എന്നുള്ളതാണ് ഏതായാലും രക്ഷാ ദൗത്യ സംഘത്തിന്റെ മുന്നിൽ വലിയ വെല്ലുവിളിയാണ് ഉള്ളത് വലിയ നിർണായകമായ മണിക്കൂറുകളാണ് ഈ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അരുൺ ഇനിയിപ്പോൾ എന്താണ് വഴി പർവ്വതാരോഹ സംഘം അവരെ ഉദ്ദേശിക്കുന്നുണ്ടോ അധികൃതർ അവിടെ
തീർച്ചയായും മായ, ഈ നേരത്തെ ഞാൻ പറഞ്ഞ വിവിധ മാർഗങ്ങൾ പരീക്ഷിച്ചു നോക്കി. ഇനി പരീക്ഷിക്കാനായി മുന്നിലുള്ളത് ഈ ഒരു പർവ്വതാരോഹണ സംഘത്തെ കൊണ്ടുവരിക, അവരെ മൂലം ഈ യുവാവിനെ താഴെ ഇറക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം നടത്തുക എന്നുള്ളത് മാത്രമേ ഇനി മുന്നിൽ മാർഗമുള്ളൂ. മറ്റു മാർഗങ്ങൾ എല്ലാം പരാജയപ്പെട്ടു അല്ലെങ്കിൽ അതൊന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. അവസാനമായി ചെയ്തതാണ്, ഒരു 3 മണിയോടുകൂടെയാണ് ഹെലികോപ്റ്റർ എത്തിയത്. ഹെലികോപ്റ്റർ എത്തി രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ വെള്ളം നൽകുന്നതിനോ അല്ലെങ്കിൽ ഇയാളെ താഴെ ഇറക്കുന്നതിനുള്ള ശ്രമം നടത്തി, പക്ഷെ അത് കഴിയാതെ വരികയായിരുന്നു. ഏതായാലും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, കൂടുതൽ സാധ്യതകൾ തേടിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഭാഗത്താണെങ്കിൽ നെറ്റ്വർക്കിന് വളരെ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ കളക്ടറും ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ നെറ്റ്വർക്ക് ഇല്ലാത്ത ഭാഗത്താണ്. അവര് പല അധികൃതരുമായി ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ പല തരത്തിൽ പരീക്ഷിക്കുന്നു, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മലയിൽ കുടുങ്ങിക്കിടക്കുന്ന യുവാവിന്റെ കയ്യിൽ ഫോൺ ഉണ്ട് അല്ലെ? അയാൾ തന്നെയാണെന്ന് തോന്നുന്നു അല്ലെ ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തത്? തീർച്ചയായും മായ, ഇന്നലെ വൈകിട്ട് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോഴുള്ള ദൃശ്യങ്ങളായാലും ഇന്ന് രാവിലെ നമ്മൾ ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്തപ്പോഴുള്ള ദൃശ്യങ്ങളെല്ലാം ഈ യുവാവ് തന്നെ മൊബൈലിൽ എടുത്തതായിരുന്നു. അദ്ദേഹത്തിന് കാലിൽ പരിക്ക് പറ്റിയതും അദ്ദേഹത്തിന്റെ ചിത്രവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം തന്നെ മൊബൈലിൽ പകർത്തി വനംവകുപ്പ് ഫയർഫോഴ്സിനെയും വനംവകുപ്പിനെയും എല്ലാം വിവരമറിയിച്ചത് പോലും ഈ യുവാവ് തന്നെയാണ്. താൻ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഇങ്ങനെ മലമുകളിൽ പോയതായിരുന്നു എന്നുള്ളതായിരുന്നു യുവാവ് പ്രഥമഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ശേഷം രാത്രിയോടുകൂടെ തന്നെ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. സ്വിച്ച് ഓഫ് ആയതോടുകൂടെ പിന്നീട് ഇയാളുമായി ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഇയാൾ എവിടെയാണെന്ന് എങ്ങനെയാണെന്നൊന്നും കാണാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ശേഷമാണ് ഒരു സംഘം ആളുകൾ പോയി യുവാവ് അവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പിച്ചത്. ശേഷം നമ്മൾ ജനം ടി വി പുറത്തുവിട്ട CCTV ഹെലികാമറ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ കൂടെ പുറത്തു വന്നതോടുകൂടെ തന്നെ യുവാവ് സുരക്ഷിതനായി മലമുകളിൽ തന്നെ ഉണ്ട്. നല്ല വെയിലാണ് പാലക്കാട്, കൂടുതൽ വേനൽ അടുത്തോണ്ടുകൊണ്ടിരുന്ന് കൂടുതൽ ശക്തമായ വെയിലിലേക്ക് കടക്കുകയാണ്. വെയിലും അതുപോലെ തന്നെ പാറയുടെ ചൂടും മറ്റും എല്ലാം ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അതിനെയെല്ലാം മറികടന്ന്, അതിനെയെല്ലാം അതിജീവിച്ച്, ഈ അതിനോടെല്ലാം പോരാടിക്കൊണ്ട് യുവാവ് അവിടെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അയാൾ അനങ്ങുന്നുണ്ട്, മറ്റേ വെള്ളം വേണമെന്നുൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായത്. ഏതായാലും യുവാവിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള, അയാളെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുൺ, മറ്റൊന്ന്, ഈ ചേറാട് മലയുണ്ടല്ലോ, അവിടെയാണല്ലോ ഇപ്പോൾ യുവാവ് കുടുങ്ങിക്കിടക്കുന്നത്. അവിടെ വലിയ വന്യമൃഗശല്യം ഉള്ള ഒരു സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ചേറാട് മലയ്ക്കടുത്താണ് കുറുമ്പാച്ചി മല, അവിടെയൊക്കെ വലിയ വന്യമൃഗ ശല്യമുള്ള സ്ഥലം കൂടിയല്ലേ? തീർച്ചയായും ആയ, ഈ മലമ്പുഴ പഞ്ചായത്ത്, അകത്തേത്തറ പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളുടെ ഭാഗമാണ് ഈ മല. മലമ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശം, മലമ്പുഴ ഡാമിലേക്ക് ജലം എത്തുന്ന മലകളിൽ ഒന്നുകൂടെയാണ്. ഇവിടെ പുലിയും ആനയും ഉൾപ്പെടെ മറ്റ് വന്യമൃഗങ്ങളെല്ലാം ഉള്ള മല തന്നെയാണ്. ഈ മലയിൽ നിന്നിറങ്ങിയ ആനകൾ ജനാവാസ മേഖലയിലെത്തി കൃഷി നശിപ്പിച്ചതും അതുപോലെ തന്നെ പുലികൾ പലയിടത്തായി ഈ ജനവാസ മേഖലയിലെത്തി മറ്റ് വന്യമൃഗങ്ങളെ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചതുൾപ്പെടെ നമ്മൾ വാർത്ത നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വന്യമൃഗങ്ങൾ ഉള്ള ഭാഗം തന്നെയാണ്. എങ്കിൽ പോലും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ വന്യമൃഗങ്ങൾ വളരെ ചൂടായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ യുവാവ് അകപ്പെട്ടിരിക്കുന്ന ഭാഗത്ത് പാറയുടെ ഭാഗമാണ്. അവിടെ മൃഗങ്ങൾ നിൽക്കാനോ അല്ലെങ്കിൽ മൃഗങ്ങൾ എത്താനോ സാധ്യതയില്ല. അതിന് ചുവട്ടിലായുള്ള കാട്ടിലും മറ്റുമേ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. യുവാവ് നിലയുറപ്പിച്ചിരിക്കുന്ന ഭാഗം എന്നുള്ളത് പാറയാണ്, വലിയ ചെങ്കുത്തായ മലയുടെ പാറയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മറ്റ് വന്യമൃഗങ്ങളൊന്നും ഇയാളെ ആക്രമിക്കാനുള്ള സാധ്യതയോ അങ്ങനൊന്നും ഇല്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഏതായാലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വന്യമൃഗ ശല്യങ്ങൾ ഉൾപ്പെടെയുള്ള കാട് തന്നെയാണ്. ആ കാട്ടിലൂടെ വേണം ഈ ദൗത്യ സംഘത്തിന് യുവാവിലേക്ക് എത്താൻ. അരുൺ, കേൾക്കാൻ കഴിയുന്നുണ്ടോ? മായ, ചോദ്യം ഒന്നുകൂടെ. അരുൺ, ചെങ്കുത്തായ ഈ മല കയറുന്നത് അപകടമുണ്ടാകുമെന്ന് വനംവകുപ്പ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതല്ലേ? അവിടേക്ക് അങ്ങനെ ആരും പോകാറില്ല. ആ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണോ ഈ യുവാവും സുഹൃത്തുക്കളും അവിടേക്ക് പോകാൻ തുടങ്ങിയത്? സുഹൃത്തുക്കൾക്ക് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് വഴുതി വീണു വന്നതിലുള്ള വിവരങ്ങളൊക്കെ നേരത്തെ ലഭിച്ചിരുന്നു. ആ മുന്നറിയിപ്പ് അവഗണിക്കുകയായിരുന്നോ? തീർച്ചയായും ഇത്തരത്തിലുള്ള വനമേഖലയിലേക്ക് അനുവാദം കൂടാതെ കടക്കാൻ കഴിയും, കടക്കരുത് എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ്
പറയുന്നത്. പക്ഷെ വനം വകുപ്പിന്റെ ഒരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ വനം വകുപ്പ് പറയുന്നതൊന്നും കേൾക്കാതെ തന്നെയാണ് യുവാക്കൾ അങ്ങോട്ടേക്ക് തിരിച്ചത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു മലയെ സംബന്ധിച്ചിടത്തോളം പ്രദേശവാസികൾ പറയുന്നത് അവർ പലരും പല തവണയായി ഇവിടേക്ക് പോവാറുണ്ട്, പലതവണ അവർ പോയിട്ടുണ്ട്. മലമുകളിൽ പല ചില ഉത്സവങ്ങളും മറ്റും നടത്തുന്നുണ്ട്. മലമുകളിൽ തന്നെ ആയിട്ടൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, അവിടെ ഉത്സവത്തിന് വാവിനും മറ്റും ആളുകൾ പോവാറുള്ളതാണ് എന്നുള്ളതാണ്. പക്ഷെ അതിന് കൃത്യമായ വഴിയുണ്ട്, ആ മലമുകളിൽ ക്ഷേത്രത്തിലേക്ക് ഉൾപ്പെടെ എത്തുന്നതിന് കൃത്യമായ വഴിയുണ്ട്. അതും കൃത്യമായ വ്രതവും മറ്റുമെല്ലാം നോറ്റാണ് ആളുകൾ അങ്ങോട്ടേക്ക് സാധാരണ പോവാറുള്ളത് എന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരം. പക്ഷെ ഈ യുവാക്കൾ അത്തരത്തിലല്ല അവർ മറ്റ് ക്ഷേത്രത്തിന്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നതിന് കൃത്യമായ വഴിയിലൂടെ പോവാതെ തെറ്റായ വഴിയിലൂടെ പോയതായിരിക്കാം ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എന്നതാണ് കണക്കുകൂട്ടുന്നത്. ഏതായാലും യുവാവ് എങ്ങനെ അവിടെ കുടുങ്ങി, എന്താണ് ഇത്തരത്തിലൊരു ചെങ്കുത്തായ മലയിലേക്ക് എങ്ങനെ ഇയാൾ എത്തപ്പെട്ടു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്ന സാഹചര്യമാണ്. അത് അധികൃതർ യുവാവിനെ താഴെ ഇറക്കിയതിനു ശേഷം മാത്രമേ ആ കാര്യത്തിലെല്ലാം ഒരു വ്യക്തത ലഭിക്കുകയുള്ളൂ. അരുൺ, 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 ഒറ്റ കാര്യം, ഈ പർവ്വതാരോഹക സംഘം എത്തുക മാത്രമേ ഇനിയിപ്പോൾ ഒരു വഴിയുള്ളൂ, അവസാന വഴിയാണ് അത്. അവരെപ്പോൾ എത്തുമെന്നാണ് കളക്ടർ അടക്കമുള്ളവർ അറിയിക്കുന്നത്? നിലവിലെ കാര്യത്തിൽ ആ കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല, അത് ഉടൻ തന്നെ അറിയിക്കാം എന്നുള്ളതാണ് ജില്ലാ കളക്ടർ മൃണ്മയി ജോഷി നമ്മൾ ജനം ടി വി സംഘത്തോട് വ്യക്തമാക്കിയത്. ആ കാര്യത്തിൽ ഉൾപ്പെടെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, വിവിധ അധികൃതരെ ബന്ധപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കളക്ടർ വ്യക്തമാക്കിയത്. മായ, ശരി. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. മലമ്പുഴ ചെറാടുമറയിൽ കുടുങ്ങിയ യുവാവിനെ താഴെ ഇറക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. യുവാവിനെ താഴെ ഇറക്കാൻ ഹെലികോപ്റ്ററിന് കഴിഞ്ഞില്ല. ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള ശ്രമവും പാളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പർവ്വതാരോഹക സംഘം എത്തുക മാത്രമേ നിവർത്തിയുള്ളൂ, ഉടൻ തന്നെ എത്തിക്കുമെന്നാണ് കളക്ടർ പറഞ്ഞത്. പക്ഷേ അത് എപ്പോൾ എന്ത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല.